ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി ഹബക്കൂക്ക് 2-ാം അധ്യായം 1-ാം വാക്യം. ഞാൻ കൊത്തളങ്ങളിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് എന്തരുളി ചെയ്യും എന്നും എന്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടു എന്നും കാണേണ്ടതിന് ദൃഷ്ടി വയ്ക്കും. ദൈവത്തോട് തുറന്നു സംസാരിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥനയെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയുള്ളതാണ്? നമ്മുടെ ആവലാതികളും പരാതികളും ദൈവത്തോട് പങ്കിടുവാനും സംശയങ്ങൾ ചോദിക്കുവാനും നമുക്ക് അവകാശമുണ്ട്. അത് തെറ്റല്ല. ഇവിടെ ഹബക്കൂക്ക് പ്രവാചകൻ ദൈവത്തോട് ചോദിക്കുന്നു, യഹോവേ, ഞാൻ നിന്നെ എത്രത്തോളം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും? ഇത് സാധാരണ ഒരു മനുഷ്യന്റെ ചോദ്യമല്ല. ദൈവം തിരഞ്ഞെടുത്ത ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. പലപ്പോഴും ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് നാം ചിന്തിക്കുകയും നിരാശപ്പെടുകയും ചെയ്യാറുണ്ട്. ചിലരൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച് പിന്മാറിപ്പോയവരുമുണ്ട്. മനുഷ്യരോട് പരാതിയും പരിഭവവും പറഞ്ഞ് മടുത്തു പോയവരാണ് നമ്മൾ. എന്നാൽ പ്രവാചകൻ ആവലാതി പറയുക മാത്രമല്ല, ഉത്തരത്തിനായി കാത്തിരുന്നു. പ്രവാചകൻ പറയുന്നത്, കാവൽപ്പുരമുറ്റത്ത് എന്റെ ആവലാതിയുടെ ഉത്തരം എന്താണെന്നറിയുവാൻ ഞാൻ കാത്തിരുന്നു എന്നാണ്. നമുക്ക് ഇല്ലാതെ പോകുന്നതും ഈ കാത്തിരിപ്പാണ്. നമ്മുടെ വേദനകളും സങ്കടങ്ങളും ഒക്കെ ശ്രദ്ധയോടെ കേൾക്കുന്ന നമ്മുടെ ക്രിസ്തുവല്ലാതെ വേറെ ആരാണ്? മറ്റുള്ളവരോട് പറയുന്നതിന് ഒരു പരിധിയുണ്ട് എന്ന് മാത്രം പരിഹാരം നൽകാനും കഴിയുകയില്ല. എന്നാൽ എന്റെ ഓരോ നെടുവീർപ്പും അറിയുന്നവനോട് പറയുക, തള്ളിക്കളയുകയില്ല. അവൻ നമുക്ക് ഉത്തരം നൽകും. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെയുണ്ട്. ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ ചില ചോദ്യങ്ങളിലേക്ക് നമ്മെ നയിക്കാറുണ്ട്. നാം അത് മനസ്സിൽ അടക്കി വെച്ച് ഒരു രോഗിയായി തീരാതെ സർവജ്ഞാനിയായ ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് പകരുക. എന്നിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. അവൻ പലവിധ മാർഗങ്ങളിലൂടെ നമ്മോട് സംസാരിക്കും. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏവരെയും സഹായിക്കട്ടെ.